കുറഞ്ഞ സ്കോറിന് പുറത്തായാലും അൾട്രാ അഗ്രസീവ് സമീപനത്തിൽ ടീം ഒരു മാറ്റവും വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് ഗൗതം ഗംഭീർ. ആക്രമണ ക്രിക്കറ്റ് കളിക്കുന്നതിൽ നിന്ന് താരങ്ങളെ തടയില്ലെന്നും ഗംഭീർ പറഞ്ഞു. ന്യൂസിലാൻഡിനെതിരെ 3-0 പരമ്പര സ്വന്തമാക്കി ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനൽ സ്വന്തമാക്കുകയാണ് ടീം ഇന്ത്യയുടെ ലക്ഷ്യം. നാളെ ബാംഗ്ലൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിലാണ് മത്സരം ആരംഭിക്കുന്നത്. സൂപ്പർ താരം കെയ്ൻ വില്യംസൺ പരിക്ക് മൂലം ആദ്യ ടെസ്റ്റിന് ഉണ്ടാകില്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. സൗത്തി ക്യാപ്റ്റൻ സ്ഥാനം രാജിവെച്ചതോടെ ടോം ലാഥമാകും ന്യൂസിലാൻഡിനെ നയിക്കുക. തങ്ങൾ 100 റൺസിന് ചിലപ്പോൾ പുറത്തായാലും ന്യൂസിലാൻഡിനെതിരെ അഗ്രസീവ് ക്രിക്കറ്റ് തന്നെയാകും കളിക്കുകയെന്നാണ് ഇന്ത്യൻ ക്യാമ്പിൽ നിന്ന് പുറത്തുവരുന്ന വാർത്തകൾ. ഓപ്പണർ യശസ്വി ജയ്സ്വാളും രോഹിത്തും നൽകുന്ന തുടക്കം തന്നെയാകും ഇന്ത്യയുടെ കരുത്ത്. വിരാട് കോഹ്ലിയും ഫോമിലേക്ക് തിരിച്ചെത്താൻ ആരാധകർ കാത്തിരിക്കുകയാണ്. ശുഭ്മാൻ ഗിൽ ആദ്യ ടെസ്റ്റ് കളിക്കില്ലെന്നാണ് വിവരം. അങ്ങനെയാണെങ്കിൽ ജുറൽ, സർഫ്രാസ് ഇവരിലൊരാളാകും കളിക്കുക. ബാംഗ്ലൂരുവിൽ ഇന്ന് രാവിലെ മുതൽ കനത്ത മഴയാണ് എന്നാണ് വിവരങ്ങൾ. എന്നാൽ മികച്ച ഡ്രെയിനേജ് സംവിധാനം ഉള്ളത് ആശ്വാസമാണ്. ടീമുകളുടെ പരിശീലനം ഇന്ന് മഴ മൂലം മുടങ്ങിയിരുന്നു.